പാലക്കാട് ടൗണിൽ നിന്നും 15 കിലോമീറ്റർ മാറി റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന ധോണി വാട്ടർഫാൾസിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. പാലക്കാടിൽ നിന്നും ധോണിയിലേക്ക് എത്താൻ ഡയറക്റ്റ് ബസ് ലഭ്യമാണ്. ധോണി വാട്ടർഫാൾ സന്ദർശിക്കാനായി വരുന്ന യാത്രക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ: ഏകദേശം 3 മണിക്കൂർ വനത്തിൽ കൂടി ട്രക്കിംഗ് ഉള്ളതിനാൽ ഭക്ഷണം കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഭക്ഷണം, വെള്ളം എന്നിവ കയ്യിൽ കരുതുകയോ ചെയ്യുക. കൂടാതെ പ്ലാസ്റ്റിക് വസ്തുക്കൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒരാൾക്ക് 120 രൂപയാണ് എൻട്രി ഫീസ്. മറ്റ് ചാർജുകൾ ഒന്നും തന്നെ ഇല്ല. രാവിലെ 10:30, ഉച്ചയ്ക്ക് 1:30 എന്നിങ്ങനെ 2 ബാച്ചുകളിലായിട്ടാണ് ഇവിടെ ട്രക്കിംഗ് അനുവദിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ദിവസം ട്രക്കിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ഒരു ഗൈഡിന്റെ നേതൃത്വത്തിൽ മാത്രമേ ധോണി വാട്ടർഫാൾസിലേക്കുള്ള ട്രക്കിംഗ് നമുക്ക് സാധ്യമാവുകയുള്ളൂ. വാട്ടർഫാൾസിലേക്കുള്ള വഴി ഒരു 4 കിലോമീറ്റർ റിസർവ് ഫോറസ്റ്റിലൂടെ ട്രക്കിംഗ് ചെയ്യാനുള്ളതാണ്. ആ വഴികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധോണി വാട്ടർഫാൾസിന്റെ അല്ലെങ്കിൽ ഈ ഒരു ധോണി ഫോറസ്റ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള കാടുകളും വഴികളും കുഞ്ഞു കുഞ്ഞു അരുവികളും കിളികളുടെ സൗണ്ടും എല്ലാം കൂടി അതിമനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തന്നത്. പതിനെട്ട് പേരടങ്ങുന്ന ഒരു ബാച്ചായിട്ടാണ് ഞങ്ങൾ ട്രക്കിംഗ് ആരംഭിച്ചത്. ഗൈഡിൽ നിന്ന് അറിയാൻ സാധിച്ചത് ഇവിടെ ഒന്നുകിൽ മഴ അല്ലെങ്കിൽ കോട, ഇവയിൽ ഏതെങ്കിലും ഒന്നായിരിക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഇത് രണ്ടും ചേർന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. അത് കാരണം പ്രകൃതിയുടെ ഭംഗി ഒന്നുകൂടി കൂടുതൽ ആസ്വദിക്കാൻ എനിക്ക് പറ്റി. തേക്ക് തോട്ടങ്ങൾക്കടുത്തുള്ള കുന്നുകളുടെ താഴ്വരയിൽ നിന്നാണ് ട്രക്കിംഗ് ആരംഭിക്കുന്നത്. ഇവിടം തൊട്ട് ധോണി വാട്ടർഫാൾസ് വരെ ഇടുങ്ങിയ റോഡുണ്ടെങ്കിലും ഞങ്ങളുടെ ഗൈഡ് റോഡിൽ നിന്നും മാറി ഞങ്ങളെ കാടിനിടയിലേക്കൂടിയുള്ള കുറുക്കു വഴികളിലൂടെയും ഇടവഴികളിലൂടെയും കൊണ്ടുപോയി. അത് കാരണം പ്രകൃതിയെ അതിൻ്റെ ഏറ്റവും ശാന്തമായ രൂപത്തിലും അതിമനോഹരമായ സൗന്ദര്യത്തിലും എനിക്ക് കാണാൻ കഴിഞ്ഞു. അതെൻ്റെ ട്രക്കിംഗ് എക്സ്പീരിയൻസിന് ഒന്നുകൂടി ആവേശം തരുന്നതായിരുന്നു. ഈ ഒരു അനുഭവത്തിന് വഴിയൊരുക്കി തന്ന ആ ഗൈഡിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമ്മളിൽ ചില യാത്രക്കാർ പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കും. എന്നാൽ ചിലർ സന്ദർശിച്ച സ്ഥലങ്ങൾ തന്നെ ഒന്നുകൂടി കാണാനും അവിടെ മടങ്ങിപ്പോവാനും ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെ നമ്മളെ മടങ്ങി വിളിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ തിരികെ വിളിക്കുന്ന പ്രകൃതിയുടെ മനോഹരമായ ഭാഗമാണ് ധോണി. ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം മൺസൂൺ സമയമാണ്. കാരണം മഴക്കാലത്ത് വെള്ളച്ചാട്ടങ്ങൾ നിറഞ്ഞു കവിഞ്ഞു ഒഴുകുന്നു. മാത്രമല്ല മനോഹരമായ ചെറിയ ചെറിയ അരുവികളും ഒഴുകുന്നു. ഇവിടെ ഗൈഡിൻ്റെ നിർദ്ദേശമില്ലാതെ കാടുകളിലേക്ക് പ്രവേശിക്കാനോ അരുവികളിലേക്ക് ഇറങ്ങി കുളിക്കുവാനോ പാടുള്ളതല്ല എന്ന് നമുക്ക് തരുന്ന ആദ്യത്തെ ഇൻസ്ട്രക്ഷൻസിൽ തന്നെ കർശനമായി പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും അത് ഫോളോ ചെയ്യാൻ മാക്സിമം ശ്രമിക്കണം.
ട്രെക്കിംഗ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെയാണ്. കാരണം ഗൈഡ് പറയുകയുണ്ടായി, ഭാഗ്യമുണ്ടെങ്കിൽ രാവിലെ ട്രക്കിംഗ് ചെയ്യുന്നവർക്ക് വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കുമെന്ന്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമയം രാവിലെ ആക്കുക. 10:30 ബാച്ചിലേക്ക് ആക്കാൻ ശ്രമിക്കുക. ധോണി വനപ്രദേശത്ത് വിവിധതരം മരങ്ങളും വിവിധതരം ജീവജാലങ്ങളും ഒക്കെ ഉണ്ട്. ഏകദേശം 1-2 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ട്രക്കിംഗ് നമ്മൾ മാക്സിമം ഗൈഡിൻ്റെ കൂടെ തന്നെ നടക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ധോണി വാട്ടർഫാൾസിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ അവസരം കിട്ടുള്ളൂ. കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് നമ്മൾ അങ്ങ് നിന്നു പോകാൻ സാധ്യതയുണ്ട്. പിന്നൊരു കാര്യം കൂടി, ഇവിടെ ലീച്ചുകൾ ഒത്തിരി ഉണ്ട്. അവയുടെ കടി കൊള്ളാതിരിക്കാൻ ശ്രമിക്കുക. എനിക്ക് ഒത്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടെയുള്ളവരുമായി ചേർന്ന് ഞാൻ 4 കിലോമീറ്റർ ട്രക്കിംഗ് ചെയ്തത് അറിഞ്ഞതേയില്ല. ഈ ഒരു ട്രക്കിങ്ങിൻ്റെ ആയാസവും പ്രയാസവും ഒക്കെ തീർക്കാനും ഇച്ചിരി റിലാക്സ് ചെയ്യാനും ഉള്ള ഒരു ഫൈനൽ ഡെസ്റ്റിനേഷനാണ് ധോണി വാട്ടർഫാൾസ്. ധോണി വാട്ടർഫാൾസിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ധോണി വാട്ടർഫാൾസിൻ്റെ മനോഹാരിതയിലേക്ക് നമുക്ക് പോവാം. ഇവിടേക്കുള്ള എൻട്രി ഫീസ് എടുക്കാൻ നേരത്തെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് അവരൊരു അഭിപ്രായം പറഞ്ഞത്, ധോണി വാട്ടർഫാൾസ് അത്ര വലിയ വാട്ടർഫാൾസ് ഒന്നുമല്ല, വനത്തിലേക്കൂടുള്ള നടത്തം അല്ലെങ്കിൽ ട്രക്കിംഗ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്നാണ്. പക്ഷേ എൻ്റെ അഭിപ്രായം മറിച്ചാണ്. വനത്തിലെ കൂടിയിട്ടുള്ള ട്രക്കിംഗ് എക്സ്പീരിയൻസ് വളരെ വലുതാണ്. അതിനു പുറമെ ഇത് മനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫാൾസ് ആണ്. നമ്മുടെ വയനാട്ടിലെ കുറുവാദ്വീപ് പോലുള്ള അതുപോലത്തെ ഒരു നല്ല പരപ്പായ ഒരു വാട്ടർഫാൾസ്. ഈ വാട്ടർഫാൾസിൽ മീനുകളും ഞണ്ടുകളും തവളയും ഒക്കെ അടങ്ങുന്ന ഒരുപാട് തരം ജീവികളെ കാണാൻ പറ്റി. പ്രകൃതിയുടെ മനോഹാരിത ശരിക്കും കയ്യൊപ്പാക്കിയിട്ടുള്ള ഒരു വാട്ടർഫാൾസും ഒരു ആ ഒരു ഭംഗിയും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ ധോണി വാട്ടർഫാൾസ്. ഇവിടെ വേറെയും ചില വ്യൂ പോയിന്റുകളും ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടേക്കുള്ള പ്രവേശനം തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണെന്ന് ഗൈഡ് പറഞ്ഞു. മറ്റെന്തോ കാരണങ്ങളാലാണ്. പിന്നെ അറിയാൻ സാധിച്ചത്, ഇവിടെ നിന്നും മലമ്പുഴ വരയിലേക്ക് ഒരു ട്രക്കിംഗ് നടത്താൻ നമുക്ക് സാധിക്കുമെന്നാണ്. പക്ഷേ അതും തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിട്ടുള്ളതായിട്ട് അറിഞ്ഞു. എപ്പോഴെങ്കിലും അത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവിടെ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്.
ഞാൻ ഒന്നുകൂടി പറയുവാണ്, ട്രക്കിങ്ങിൻ്റെ സ്പീഡ് കൂട്ടി വാട്ടർഫാൾസിൽ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള, കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കുക. ഈ വാട്ടർഫാൾസിൽ ഇറങ്ങുവാനോ കുളിക്കുവാനോ ഇവിടെ തൽക്കാലത്തേക്ക് പെർമിഷൻ ഇല്ല. അതെന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും എപ്പോഴെങ്കിലും അതിനുള്ള അവസരം കിട്ടുവാണെങ്കിൽ ഞാനത് യൂട്ടിലൈസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് കൂടി കമൻ്റായി എഴുതാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. പുതിയ യാത്രകളും പുതിയ അനുഭവങ്ങളും തേടിയുള്ള എൻ്റെ യാത്ര തുടരുകയാണ്. അതുവരെ